നടുവിൻ്റെ ഡിസ്കിന് ബൾജ് ഉണ്ടാകുമ്പോഴുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് നടുവേദന, കാലിലേക്ക് വേദന റേഡിയേറ്റ് ചെയ്ത് വരുന്ന പോലെ തോന്നൽ, കാലിലേക്ക് പെരുപ്പ് അനുഭവപ്പെടുക, കുഞ്ഞിട്ട് നിവരാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞിട്ടെന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോൾ അസഹനീയമായ വേദന തോന്നുക, കുറേ സമയം ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഇരിക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കാലൊന്ന് ഈസിയായിട്ട് മൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്, കാഫ് മസിലിലൊക്കെ വേദന അനുഭവപ്പെടുക. ഇതൊക്കെ നടുവിൻ്റെ ഡിസ്കിന് ബൾജ് ഉണ്ടാകുമ്പോഴുള്ള ലക്ഷണങ്ങളാണ്. എന്നാൽ ചിലപ്പോൾ ഈ ഡിസ്ക് ബൾജ് ഉണ്ടാകുമ്പോൾ നടുവിൽ മാത്രമായിട്ടല്ല വേദന അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ കാലിൻ്റെ ഒരു തൈസിൻ്റെ സൈഡിലായിട്ടോ അല്ലെങ്കിൽ കാവ് മസിലിലോ മുട്ടിന് അടിവശത്തോ ഒക്കെ ആയിട്ടായിരിക്കും വേദന അനുഭവപ്പെടുക. ചിലപ്പോൾ വേദന ഒന്നും അനുഭവപ്പെടില്ല, ഒരു മരവിപ്പ് മാത്രമായിരിക്കും. നമുക്ക് തൊട്ടാൽ പോലും സെൻസേഷൻ ഇല്ലാത്ത പോലൊരു മരവിപ്പ്, അല്ലെങ്കിൽ ഒരു പെരുപ്പ്. കുറച്ച് ദൂരം നടക്കുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, കുറേ സമയം ഇരിക്കുമ്പോഴൊക്കെ കാലിലൊരു പെരുപ്പ് അനുഭവപ്പെടുക. ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടാലും നമുക്ക് ഡിസ്കിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. കഴുത്തിൻ്റെ ഡിസ്കിന് ബൾജ് ഉണ്ടാകുമ്പോഴുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് കഴുത്തുവേദന, ഷോൾഡർ വേദന, കൈയിലേക്ക് വേദന അനുഭവപ്പെടുക, കൈയിലേക്ക് പെരുപ്പ്. ചിലപ്പോൾ നമുക്ക് 5 വിരലും പെരുത്തിരിക്കുന്ന പോലെ തോന്നും, ചിലപ്പോൾ 1-2 വിരലുകൾ മാത്രമായിരിക്കും. അതുപോലെ ഷോൾഡർ ഉയർത്താനൊക്കെ ഒരു ബുദ്ധിമുട്ട്, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, കുറച്ച് സമയം കുനിഞ്ഞിട്ട് ജോലി ചെയ്യുമ്പോൾ തല കറങ്ങുന്നത് പോലെ, പെട്ടെന്നൊരു ബാലൻസ് നഷ്ടപ്പെടുന്ന പോലെ, കിടന്നിട്ട് എണീക്കുമ്പോൾ ഉള്ളൊരു ഇംബാലൻസ്, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ചിലപ്പോൾ അസഹനീയമായിട്ടുള്ള തലവേദന അനുഭവപ്പെടും. മൈഗ്രെയിൻ പോലെയോ സൈനസൈറ്റിസ് പോലെയൊക്കെ തോന്നുന്നതായിരിക്കും. സിവിയർ ആയിട്ടുള്ള വേദനയായിരിക്കും. എന്നാൽ ഇതിൻ്റെ കാരണം കഴുത്തിൻ്റെ ഡിസ്ക് ബൾജായിരിക്കും. കഴുത്തിൻ്റെ ഡിസ്ക് ബൾജായിട്ട് അവിടെ നെർവ് കംപ്രഷൻ ഉണ്ടാവുമ്പോൾ അതിനെ തുടർന്ന് നമുക്ക് തലവേദന സിവിയർ ആയിട്ട് അനുഭവപ്പെടാം. അത് തിരിച്ചറിയപ്പെടാതിരിക്കുമ്പോൾ നമ്മൾ കഴുത്തിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ തലവേദനയ്ക്കുള്ള മരുന്നുകളായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ അതും ശ്രദ്ധിക്കണം.